اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകളൊക്കെ റബ്ബേ നീ സ്വീകരിക്കണേ റഹ്മാനേ. പരിശുദ്ധമായ റമളാനിലെ ആദ്യത്തെ 10 ഞങ്ങളിൽ നിന്ന് വിട പറയാൻ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവേ ചൊല്ലിയ സ്വലാത്തുകളൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. നോറ്റ നോമ്പുകളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനേ. ഒരുപാട് തെറ്റുകളും കുറവുകളും ന്യൂനതകളൊക്കെ വന്നു പോയിട്ടുണ്ട് അല്ലാഹുവേ. അതെല്ലാം ഈ മാസത്തിന്റെ ദിവസത്തിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് ചൊല്ലിയ സ്വലാത്തിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ വിട്ടുപുറത്തു മാഫാക്കി ഞങ്ങൾ ചെയ്ത സർവ്വ പ്രവർത്തനങ്ങളും റബ്ബേ നീ കബൂലാക്കണേ റഹ്മാനേ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് മരണസമയം നീ നന്നാക്കി തരണേ അല്ലാഹുവേ. ഇത് ആരെല്ലാം പങ്കെടുക്കുന്നവരുണ്ടോ അവിടൊക്കെ മനസ്സിലുള്ള മുറാദുകൾ എല്ലാം നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ മനസ്സിലുള്ള ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന സഹോദര സഹോദരിമാരുണ്ട് അല്ലാഹുവേ. മനസ്സിൽ പങ്കെടുക്കുന്നവരിലുണ്ട് അല്ലാഹുവേ. ഇവിടൊക്കെ വിഷമങ്ങൾ അറിയുന്ന രാജാതിരാജനായ അല്ലാഹ് എല്ലാ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണേ റബ്ബേ. മനസ്സമാധാനം നൽകണേ റഹ്മാനേ. ടെൻഷനുകൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. ഹോസ്പിറ്റലിൽ കഴിയുന്നൊരു ദുആ കൊണ്ട് പറഞ്ഞവരുണ്ട് അല്ലാഹുവേ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് പരിപൂർണമായ അജ്ലായ ശിഫാ നീ നൽകണേ റഹ്മാനേ. ബാധ്യതയില്ലാതെ ഈമാൻ കിട്ടി പഠിക്കാൻ അക്ബർക്കാം മാഷാ അല്ലാഹ്. അല്ലാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ ആമീൻ. ബാധ്യതയില്ലാതെ ഈമാൻ കിട്ടി മേടിക്കാൻ അക്ബർക്ക് പറഞ്ഞ പോലെ നമുക്കെല്ലാം കടം അതൊരു പ്രശ്നമാണ്, ബാധ്യത ഒരു പ്രശ്നമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊല്ലുന്ന സ്വലാത്തിന്റെയും ഒക്കെ അതുക്കാളൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരും മരിക്കുന്ന സമയത്ത് എല്ലാ ബാധ്യതകളും വീട്ടി റാഹത്തോടെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു കൊണ്ട് മരിക്കുന്ന ആ രീതിയിലുള്ള മരണം നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. ബാധ്യത, കടം അതൊക്കെ വലിയൊരു പ്രശ്നമാണ്. കടത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് ആളുകൾ പ്രവാസ ലോകത്തുണ്ട്. അല്ലാഹുവേ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായ ഹൈറായ വഴികളൊക്കെ നീ തുറന്നു കൊടുക്കണം റഹ്മാനെ. ഒരുപാട് സഹോദര സഹോദരിമാർ പലപ്പോഴും പറയുന്ന വിഷയങ്ങളാണ്. വിസക്ക് വന്ന് കുടുങ്ങിക്കിടക്കുന്നവർ, കിട്ടാനുള്ളവർ, കൊടുക്കാനുള്ളവർ. അല്ലാഹുവേ, അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാനുള്ളവർക്ക് ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഏറ്റവും വലിയുള്ളൊരു മാസമാണ്. കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാനുള്ള മനസ്സ് തോന്നിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അവർക്ക് അതിനുള്ള എല്ലാ വഴികളും അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കുമാറാകട്ടെ. കിട്ടാനുള്ളവർക്ക് കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വലിയ വിഷയമാണ്. ആരോടും വാക്ക് കൊണ്ട് ആർത്തികൊണ്ട് ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. വീട് പണിത് പെട്ടെന്ന് പൂർത്തിയാക്കാൻ പ്രാർത്ഥിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല സീറോ സുഖം. അല്ലാഹു സുബ്ഹാനഹു വ തആല വീട് പണി നടക്കുന്ന സഹോദര സഹോദരിമാർ പറഞ്ഞവരുണ്ട്. പ്രിയപ്പെട്ട ആ സഹോദരനടക്കമുള്ള ആരൊക്കെ വീട് പണി നടക്കുന്നവരുണ്ടോ അവിടൊക്കെ പണി പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴികളും തുറന്നു കൊടുക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ വീടുകൾ റഹ്മത്തിന്റെ മലായിക്കത്തുകൾ ഇറങ്ങുന്ന വീടുകളാക്കി തീരുമാറാകട്ടെ ആമീൻ.
إن شاء الله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അതെ അതെ നമ്മളെ ഉസ്താദ് ഇജാസത്ത് കൊടുത്ത സ്വലാത്താണത്. അല്ലാഹ് اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا وسلم وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم ഞങ്ങൾ ചൊല്ലിയ 200-ലധികം സ്വലാത്തുകൾ റബ്ബേ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇരുലോകത്തും വിജയിച്ച വിജയികളുടെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹ് ഞങ്ങളെല്ലാവരെയും റബ്ബേ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അവിടുത്തെ കൈകളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്ന അവിടുത്തെ ആശിഖീങ്ങളുടെ മുഹിബ്ബീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹ് ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മരണസമയം നീ നന്നാക്കി തരണേ അല്ലാഹ്. ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാഹ്. ഹബീബായ തങ്ങൾ ഒരു വട്ടമെങ്കിലും മരിക്കുന്നതിന് മുമ്പ് സ്വപ്നത്തിൽ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ മജ്ലിസ് അതിനൊക്കെ കാരണമാക്കണേ റഹ്മാനെ. ഒരുമിച്ച് കൂടിയ മുത്തു മുഅ്മിനീങ്ങൾ സഹോദര സഹോദരിമാർ അല്ലാഹുവേ, എല്ലാവരുടെയും മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദ് റബ്ബേ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും കെട്ടിക്കൊടുക്കുകളും കണ്ണേറുകളും നാവേറുകളും പൈശാചികമായ ശർറുകള് മറ്റുള്ളവരുടെ ഉപദ്രവങ്ങൾ ശത്രുതകളിൽ നിന്നൊക്കെ കാവൽ നൽകണേ റഹ്മാനെ. മജ്ലിസൊക്കെ അതിനൊരു കാരണമാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്ന മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്ക് റബ്ബേ നീ ഖൈർ ബറക്കത്ത് നീ നൽകണേ അല്ലാഹ്. അവർ നൽകുന്ന ഓരോ പ്രവർത്തനങ്ങൾ ഇരിക്കുന്ന സമയവും ആരോഗ്യവും സമയവും സമ്പത്തും ലീക്ക് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും എല്ലാം അല്ലാഹുവേ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ
തങ്ങളോടുള്ള ആ മുഹബ്ബത്ത് ധാരാളം നീ നൽകണേ റഹ്മാനെ. ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്ന അവിടുത്തെ ആശിഖീങ്ങളുടെ മുഹബ്ബീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹ് ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഈ ഒരുമിച്ചുകൂടി ഞങ്ങൾ ഈ ദിവസം റബ്ബേ ഞങ്ങൾ ചൊല്ലുന്നതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ റാഹത്തോടെ അഭിമാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ രോഗങ്ങളിൽ നിന്നും നീ ശിഫ നൽകണേ റഹ്മാനെ. പരിപൂർണമായ ആജിലായ ശിഫ നീ നൽകണേ റഹ്മാനെ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, വീട് പണി നടക്കുന്നവര്, രോഗങ്ങൾ ശിഫയാകാൻ, മക്കള് നന്നാവാൻ, പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കാൻ, വീട് പണി തീർന്നു കിട്ടാൻ, കടം കൊടുത്തത് കിട്ടാൻ വേണ്ടിയിട്ട് ജോലി സംബന്ധമായ വിഷമങ്ങൾ പറഞ്ഞ് സാക്ഷി പറയുന്ന വിഭാഗത്തിലുള്ള നീ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗ്ഗപ്പൂന്തോപ്പിൽ ഞങ്ങളെല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടി തരണേ റഹ്മാനെ. ഉണക്ക ഹൃദയം നീ നന്നാക്കി തരണേ അല്ലാഹ്. എല്ലാവിധ ആഫത്തുകളും ബലാകളും മുസീബത്തുകള് ഇന്നത്തൊട്ടൊക്കെ നീ വലിയ കാവല് നൽകണേ അല്ലാഹ്. സ്വലാത്ത് കൊണ്ട് വിജയിച്ച മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് സർവ്വ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഹൃദയം നീ നന്നാക്കി തരണേ റഹ്മാനെ. ഹൃദയം നീ നന്നാക്കി തരണേ അല്ലാഹ്. ദോഷങ്ങളൊക്കെ നീ പുറത്തു തരണേ റഹ്മാനെ. ദോഷങ്ങളൊക്കെ നീ പുറത്തു തരണേ അല്ലാഹ്. അല്ലാഹുവേ, ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയ പാപികളാണ്, ദോഷികളാണ്. എല്ലാ തെറ്റുകുറ്റങ്ങളും റബ്ബേ നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ അല്ലാഹ്. ഇനി ഞങ്ങളുടെ ആയുസ് എത്രയുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. ഉള്ള ആയുസ് റബ്ബേ നിന്റെ പൊരുത്തത്തിലാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഉള്ള ആയുസ് റബ്ബേ നിന്റെ പൊരുത്തത്തിലാക്കി തരണേ റഹ്മാനെ. ആരോഗ്യ ആഫിയത്ത് നൽകണേ അല്ലാഹ്. ഇസ്സത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളുടെ സർവ്വ മേഖലകളിലും ജോലിയിലും ഇൽമിലും കുടുംബ ജീവിതത്തിലും സമയങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും കൂട്ടുകാരികളിലൊക്കെ റബ്ബേ നീ ഖൈർ ബറക്കത്ത് നീ നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. 300ാമത്തെ സ്വലാത്ത് ഇൻഷാ അല്ലാഹ് പരമാവധി സ്വലാത്ത് ചൊല്ലിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത റമളാനിൽ ഈ ആദ്യത്തെ 10 നമുക്ക് ഉണ്ടാകുമെന്ന് പറയാൻ പറ്റൂല, കാരണം എപ്പോഴും മരിക്കാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് കഴിയുന്ന പരമാവധി നമ്മൾ മരിച്ചാലും നമ്മൾ ഇൻവൈറ്റ് ചെയ്ത ആൾക്കാർ ഇതുപോലത്തെ മനസ്സിൽ വരികയാണെങ്കിൽ അതിൻ്റെ കൂലിപ്പാട് കിട്ടുമല്ലോ. അപ്പോൾ നല്ല ഉദ്ദേശത്തോടെ നല്ല നെയ്യത്തോടെ ഹബീബായ തങ്ങൾ ആ പൊരുത്തം കിട്ടാൻ, മുത്തുനബിയുടെ തിരുനോട്ടം നമുക്ക് കിട്ടാൻ വേണ്ടി ആ ഉദ്ദേശമൊക്കെ വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ ഇൻഷാ അല്ലാഹ് ഇവിടെ വന്നതിൽ വളരെയധികം സന്തോഷം ഇൻഷാ അല്ലാഹ്. അപ്പം എല്ലാവരും പരമാവധി ഓരോരുത്തർക്കും ഫ്രണ്ട്സ് ആളുണ്ടാവുമല്ലോ, ഒരു 10 ഷെയർ ചെയ്താൽ ഒരാളെങ്കിലും വരാതിരിക്കൂല. അപ്പം ഇൻഷാ അല്ലാഹ് 10 ആളുണ്ടെങ്കിൽ 10 ഷെയർ ചെയ്താൽ 100 10 വന്നാൽ 10 കൂലി നിങ്ങൾക്ക് കിട്ടൂലേ ഇൻഷാ അല്ലാഹ്. അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ. ഇവരെല്ലാവരും ജോലിയിലാണ്, ജോലി തിരക്കിലാണ്, അതിൻ്റെ ഇടയിലാണ് അല്പസമയം വന്നിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. നിങ്ങൾ വന്നിരിക്കുന്നതും ലൈക്ക് ചെയ്യുന്നതും പ്രോത്സാഹനങ്ങൾ നൽകുന്നതും എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടോ അതിൻ്റെ ഒക്കെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടു പോയ പലവരുണ്ട്. നമ്മളിന്ന് പ്രിയപ്പെട്ട പല ആളുകളും നമ്മളിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്. അവരുടെ ഖബറിൽ ഇതിനൊക്കെ സന്തോഷം നൽകുമാറാകട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും 300ാമത്തെ സ്വലാത്തിലേക്ക് ഓളി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല മാസത്തിനൊക്കെ ബർക്കത്ത് കൊണ്ട് നിങ്ങളുടെ എല്ലാ ഉദ്ദേശവും അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ പ്രവാസ ലോകത്ത് ജോലിക്ക് വന്ന് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന സഹോദരിമാരുണ്ട്. പൈസ കൊടുത്തിട്ട് കിട്ടാനുള്ളവര് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാമെന്ന് പറഞ്ഞ ഡേറ്റ് ഉണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഉള്ളിൽ തന്നെ അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. നിസ്വാർക്ക് പറഞ്ഞമാതിരി പിന്നെ സങ്കടം മാത്രമേ പാടുള്ളൂ, സന്തോഷങ്ങൾ വരാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു എല്ലാവർക്കും ഖൈർ ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا
سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم അല്ലാഹുവേ നീ സ്വീകരിക്കണ റഹ്മാനെ അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ 300-ലധികം സ്വലാത്തുകൾ അല്ലാഹുവേ നീ സ്വീകരിക്കണ റഹ്മാനെ അല്ലാഹുവേ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ രോഗങ്ങൾ ശിഫയാകാൻ കടങ്ങൾ വീടാൻ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ചെയ്യുന്ന അമലുകൾ കബൂലാക്കാൻ അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രതിഫലമുള്ള മഹത്തായ സ്വലാത്തുകളാണ് ചൊല്ലുന്നത് അല്ലാഹുവേ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഈ ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാഹുവേ ഹബീബായ തങ്ങളുടെ സ്വലാത്ത് ഇഷ്ടപ്പെട്ടുകൊണ്ട് പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾ അല്ലാഹുവേ മുഅ്മിനാത്തുകൾ നീ ഏറ്റെടുക്കണേ അല്ലാഹുവേ നീ ഏറ്റെടുക്കണേ റഹ്മാനെ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദരിമാരുടെ എല്ലാ മുറാദുകളും റബ്ബേ നീ നിറവേറ്റി കൊടുക്കണേ റബ്ബേ ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും മനസ്സിനുള്ളിൽ ഒതുക്കി നടക്കുന്നവരുണ്ട് നീറുന്ന പുകയുന്ന പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട് അല്ലാഹുവേ സകലമാന പ്രശ്നങ്ങൾക്കും പരിഹാരമാണല്ലോ സ്വലാത്ത് അല്ലാഹുവേ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹുവേ ഈ ഒരുമിച്ച് കൂടെ
ഞങ്ങളുടെ എല്ലാവരുടെയും പാപങ്ങൾ അല്ലാ നീ പൊറുത്തു തരണേ അല്ലാ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അമലുകളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ പാപങ്ങൾ നീ പൊറുത്തു തരണേ റഹ്മാനെ. മലക്കുകളുടെ പ്രാർത്ഥനയുണ്ടല്ലോ റബ്ബേ, ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ സിറാത്ത് പാലത്തിൽ രക്ഷ നൽകണേ അല്ലാ. മഹ്ശറയിൽ നീ രക്ഷ നൽകണേ അല്ലാ. ഖബർ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് സർവ്വ സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് നീ രക്ഷ നൽകണേ അല്ലാ. അല്ലാഹുവേ നരകമോചനം നൽകണേ അല്ലാ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നന്മ തിന്മകൾ തൂക്കുന്ന തുലാസില് അല്ലാഹുവേ നന്മകൾക്ക് മുൻതൂക്കം കാരണം ഈ സ്വലാത്ത് ഞങ്ങൾ ഒരുമിച്ച് കൂടി ചൊല്ലിയ മജ്ലിസ് കാരണമാക്കണേ അല്ലാ. ദാഹിച്ചു വലയുന്ന മഹ്ശറാവൻസബിൽ ഒരു ചാണകലത്തിൽ കത്തി ജ്വലിക്കുന്ന സൂര്യന്റെ ചൂട് താങ്ങാൻ കഴിയാതെ നിൽക്കുന്ന സമയം അർശിന്റെ തണൽ കിട്ടുന്ന വിഭാഗത്തില് അല്ലാഹുവേ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ ദാഹിച്ചു വലയുന്ന സമയം ഹബീബായ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. നരകമോചനം നൽകണേ അല്ലാ. മിന്നൽ വേഗതയിൽ സിറാത്ത് പാലം വിട്ടുകടന്ന് സ്വർഗത്തിലെത്തുന്ന ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ സ്ഥിരമായി സ്വലാത്ത് അധികരിപ്പിക്കുന്നവർക്ക് മരിക്കുന്നതിന് മുമ്പ് സ്വർഗത്തിൽ ഇരിപ്പിടം കാണുമെന്നാണല്ലോ. അല്ലാഹുവേ ആ ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ആ ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ എല്ലാ മുറാദുകൾ നീ ഹസിലാക്കി തരണേ അല്ലാ. സർവ്വ മേഖലകളിൽ നീ ഖൈർ ബർക്കത്ത് നീ നൽകണേ റബ്ബേ. കൂട്ടുകുടുംബങ്ങളിൽ, കുടുംബ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തില്, ബിസിനസ്സില്, കച്ചവടത്തില്, സ്നേഹിതന്മാരിൽ, സഹോദര സഹോദരിമാരില് അല്ലാഹുവേ നീ ഖൈർ ബർക്കത്ത് നീ ഏറ്റി തരണേ അല്ലാ. ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ തന്നെ ഒരുപാട് നൂറുകണക്കിനധികം ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കിട്ടുമെന്നാണല്ലോ. അല്ലാഹുവേ ഞങ്ങൾ ദിവസവും ചൊല്ലി വരാറുള്ള 500 സ്വലാത്തിന്റെ മജ്ലിസ് സ്ഥിരമായി മുടങ്ങാതെ പങ്കെടുക്കുന്നവര്, ആ മജ്ലിസിന്റെ ആവേശം കൊള്ളിച്ചുകൊണ്ട് ലൈക്ക് ചെയ്യുന്നവര്, ഷെയർ ചെയ്യുന്നവര്, പ്രോത്സാഹനങ്ങൾ നൽകുന്നവര് അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാ. നീ സ്വീകരിക്കണേ റഹ്മാനെ. അർഹമായ പ്രതിഫലം ലോകത്തും നീ നൽകണേ അല്ലാ. സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അല്ലാഹുവേ മലക്കുകളുടെ പ്രാർത്ഥന അല്ലാഹുവേ ഞങ്ങൾക്ക് ആ വിഭാഗത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ സ്വലാത്ത് കൊണ്ട് എല്ലാ വിഷമങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. മരുന്നില്ലാത്ത രോഗങ്ങൾക്ക് മരുന്നാണല്ലോ സ്വലാത്ത്. അല്ലാഹുവേ ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ റബ്ബേ. ക്യാൻസർ ബാധിച്ചവരുണ്ട് അല്ലാഹുവേ സ്വലാത്ത് ചൊല്ലുന്നവരാണ്, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. വേദനകൾക്ക് നീ ശമനം നൽകണേ അല്ലാ. അല്ലാഹുവേ വേദനകൾ നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോവുന്ന ഖബറിലേക്ക് ഇതിന്റെ പ്രതിഫലം നീ നൽകണേ അല്ലാ. ഖബർ, മഹ്ശറ, സിറാത്ത് എന്നിവിടങ്ങളില് ഈ സ്വലാത്ത് ഞങ്ങൾക്ക് നീ പ്രകാശം നൽകണേ അല്ലാ. ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ റഹ്മാനെ. ഹൃദയത്തിൽ എല്ലാ മുഷിപ്പുകളും നീ മാറ്റിത്തരണേ റബ്ബേ. സ്വലാത്ത് ചൊല്ലുന്ന പങ്കെടുക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാര് അല്ലാഹുവേ ഹൃദയത്തിലുള്ള എല്ലാ ദുസ്വഭാവങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. കാപട്യം നീ മാറ്റിത്തരണേ റഹ്മാനെ. ഹൃദയത്തിന്റെ കാഠിന്യം നീ കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ മുത്തു മുഅ്മിനീങ്ങളുടെ കൂട്ടത്തില് നീ ഉൾപ്പെടുത്തണേ അല്ലാ. മുനാഫികളിൽ നിന്ന് ഞങ്ങൾ ഉൾപ്പെടുത്തല്ല അല്ലാ. ഹബീബായ തങ്ങളെ ഒരു വട്ടമെങ്കിലും മരിക്കുന്നതിന് മുമ്പ് കാണാൻ ഞങ്ങൾക്ക് ഈ സ്വലാത്തിന്റെ മജ്ലിസ് നീ കാരണമാക്കി തരണേ റബ്ബേ. എല്ലാ ഫിത്തനുകളിൽ നിന്ന് നീ കാവല് നൽകണേ അല്ലാ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇബ്ലീസിന്റെ കെണിവലകളിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് ഇഹത്തിലും പരത്തിലുമുള്ള ഗുണങ്ങൾ
അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ റഹ്മാനെ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ 400ാമത്തെ സ്വലാത്തുൽ اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل وعلى آله محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. أيوة دكتور. طيب كلاس علم كلاس رياض كده. طيب تبي تمييز ولا لا؟ 5:15 هنا همشي. طيب ممكن 4:30 كده. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه سيدنا محمد وسلم. وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم അല്ലാഹുവേ പരിശുദ്ധമായ റമളാനിലെ ആദ്യത്തെ 10 വിട പറയാൻ സമയമാകുമ്പോൾ ഞങ്ങൾ ചൊല്ലിയ 400-ലധികം സ്വലാത്തുകൾ അല്ലാഹുവേ നീ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാഹുവേ ഹബീബായ മുത്തുനബിയുടെ തിരുനോട്ടമുള്ള മജ്‌ലിസുകളിൽ നീ ഉൾപ്പെടുത്തണേ ഹബീബായ തങ്ങളുടെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിൽ അല്ലാഹുവേ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ അല്ലാഹുവേ ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്‌ലിസുകളിൽ നീ ഉൾപ്പെടുത്തണേ മലക്കുകളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ പാപങ്ങളൊക്കെ നീ പൊറുക്കുന്ന വിഭാഗത്തിൽ നീ ഉൾപ്പെടുത്തണേ സ്വലാത്തുകൾ ചൊല്ലുന്നതിന് വേണ്ടി സഹകരിക്കുന്നവരെ ലൈക്ക് ചെയ്യുന്നവരെ ഷെയർ ചെയ്യുന്നവരും പ്രോത്സാഹനങ്ങൾ നൽകുന്നവരല്ലാഹുവേ ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ പാപങ്ങൾ പുറത്തു തരുകയും ആവശ്യങ്ങളൊക്കെ നീ സഫലീകരിക്കാൻ അല്ലാഹുവേ റബ്ബിന്റെ സഹായം ലഭിക്കാൻ കാരണമാകുന്നതാണല്ലോ സ്വലാത്തുകൾ അല്ലാഹുവേ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും സർവ്വ ആവശ്യങ്ങളും റബ്ബേ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ് ആവശ്യങ്ങളൊക്കെ നീ പൂർത്തീകരിച്ചു തരണേ അല്ലാഹ് ഇഹത്തിലും പരത്തിലുമുള്ള വിജയികളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ നരകമോചനം നൽകണേ അല്ലാഹ് സ്വർഗപ്രവേശനത്തിന് നീ മജ്‌ലിസിന് കാരണമാക്കണേ അല്ലാഹുവേ മുറാദുകളൊക്കെ നീ നിറവേറ്റി തരണേ റഹ്മാനെ സിറാത്ത് നീ ഇടിമിന്നൽ വേഗതയിൽ കടക്കുന്ന വിഭാഗത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാഹുവേ ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ നീ പുറത്തു തരണേ മനസ്സിനെ നന്നാക്കി തരണേ ഞങ്ങളുടെ അമലുകളിൽ വരുന്ന പോരായ്മകളില് നിസ്കാരം പോലെയുള്ള അമലുകളിൽ വരുന്ന പോരായ്മകളൊക്കെ റബ്ബ് കൊണ്ടെല്ലാം വിട്ടുപുറത്തു മാഫാക്കി ഞങ്ങളിൽ നിന്ന് പരിപൂർണമായി നീ സ്വീകരിക്കണേ അല്ലാഹുവേ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും ഈ സ്വലാത്തിന്റെ മജ്‌ലിസ് ചൊല്ലുന്ന സ്വലാത്തുകൾ റബ്ബേ നിന്നൊരു കാരണമാക്കണേ അതിന് എല്ലാ അപകടങ്ങളിൽ നിന്നും കാവൽ ലഭിക്കാൻ ഈ സ്വലാത്തിന്റെ മജ്‌ലിസിന് കാരണമാക്കണേ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ഇൻഷാ അല്ലാഹ് 500ാമത്തെ അവസാനത്തെ 100 സ്വലാത്ത് ഇൻഷാ അല്ലാഹ് പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക ഒരാളെ കൊണ്ടെങ്കിലും ഈ പരിശുദ്ധമായ ആദ്യത്തെ 10 വിട പറയാൻ വക്കിലെത്തി നിൽക്കുന്ന ഈ സമയത്ത് ഒരാളെ കൊണ്ടെങ്കിലും സ്വലാത്ത് ചൊല്ലാൻ അതിന് വല്ല ഖൈറ് വേറെ എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചെയ്യാൻ പ്രവർത്തിക്കാൻ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ അതിനൊക്കെ കാരണമാക്കി തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ അവസാനത്തെ 100 സ്വലാത്ത്
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ദുബായ് അല്ലേ? ഇൻഷാ അല്ലാഹ്. അപ്പോൾ ദുബായിലുള്ളവരൊക്കെ നിസ്കരിക്കാനുള്ള പരിപാടികൾ നോക്കുക. സ്വലാത്ത് പിന്നെയും ചൊല്ലാം. നിസ്കാരം സമയത്ത് കിട്ടണമെങ്കിൽ സമയത്ത് തന്നെ ചെയ്യണം. അല്ലാഹു എല്ലാവർക്കും ബറക്കത്ത് നൽകുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ഖത്തറും സൗദിയും ഒരേ സമയമല്ലേ? ഖത്തർ ബഹ്റൈന് കൺഫ്യൂഷൻ ആക്കി. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى
آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. الحمد لله الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك ولك الحمد حتى ترضى. على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
അല്ലാഹുവേ ഞങ്ങൾ ഇത്രയും സമയം ചൊല്ലിയ സ്വലാത്തുകൾ 500-ലധികം സ്വലാത്ത് റബ്ബേ ഞങ്ങൾ ഖബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിന്റെ എല്ലാം മിസ്ല സവാബ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, മഹാന്മാരായ ബദരീങ്ങളുടെ ഒക്കെ ഹളറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ അതുപോലെ ഈ മജ്ലിസിൽ പങ്കെടുത്ത സഹോദര സഹോദരിമാര് അല്ലാഹുവേ നമ്മിൽ നിന്ന് ആരെല്ലാം മൺമറഞ്ഞു പോയവരുണ്ടോ എല്ലാവരുടെയും ഹളറത്തിലേക്ക് റബ്ബേ ഇതിന്റെ എല്ലാം മിസ്ല സവാബിനെ എത്തിക്കണേ റഹ്മാനെ. ഖബറിനെ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെല്ലാവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നീ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇരു ലോകത്തും വിജയിച്ച വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇരു ലോക വിജയം നൽകണേ അല്ലാഹ്. നിങ്ങളുടെ ജോലിയിലെ, ഇൽമിലെ, കുടുംബ ജീവിതത്തിലെ, സമയങ്ങളിലെ, ദാമ്പത്യ ജീവിതത്തിലെ, കച്ചവടത്തിലെ, ബിസിനസ്സിലെ, വീടുകളിലെ, മക്കളിലെ, സുഹൃത്തുക്കളിലെ സർവ്വ മേഖലകളിലും റബ്ബേ നീ ഖൈറും ബറക്കത്തും റബ്ബേ നീ ഏറ്റി തരണേ റഹ്മാനെ. പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും മനസ്സിലുള്ള എന്തെല്ലാം ഹലാലായ മുറാദുകളുണ്ടോ ഒക്കെ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാ മുറാദുകളും റബ്ബേ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. മനസ്സിനകത്ത് വല്ലാതെ വിങ്ങുന്നവല്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ദുഃഖങ്ങളും സഹിച്ചുകൊണ്ട് കഴിയുന്നവരുണ്ട് അല്ലാഹുവേ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. ടെൻഷനുകൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. പ്രയാസങ്ങൾ നീ കരകയറ്റണേ റഹ്മാനെ. ഖൈറിന്റെ എല്ലാ വഴികളും തുറന്നു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ വീട് പണി നടക്കുന്നവർ പറഞ്ഞവരുണ്ട്, മദ്രസയിലുള്ളവരുണ്ട് അല്ലാഹുവേ എത്രയും പെട്ടെന്ന് ഖൈറായ രൂപത്തിൽ കടങ്ങളൊന്നുമില്ലാതെ സന്തോഷത്തോടെ വീട് പണി പൂർത്തീകരിക്കാനുള്ള എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ കച്ചവടം ചെയ്യുന്നവരുണ്ടല്ലോ ബിസിനസ്സിൽ നല്ല വിജയം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ കൂടെയുള്ളവർക്കെല്ലാം റബ്ബേ നീ സ്നേഹവും ഐക്യവും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ അതുപോലെ പല ജോലികളിലും ഏർപ്പെടുന്നവരുണ്ട്, വീട് റൂമുകളിൽ വെച്ച് ജോലി ചെയ്യുന്നവരുണ്ട് അല്ലാഹുവേ ഖൈറ് ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. ഖൈറും ബറക്കത്തും നീ നൽകണേ അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസം പറഞ്ഞവരുണ്ട് അല്ലാഹുവേ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഖൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. മക്കളില്ലാതെ പ്രയാസം പറഞ്ഞവരുണ്ട് അല്ലാഹുവേ ഖൈറായ മക്കളെ നീ നൽകണേ അല്ലാഹ്. സുഗർഭിണികളായ സഹോദരിമാരുണ്ട് നാടുകളിൽ നിന്നും ഇവിടുന്നൊക്കെ പറഞ്ഞവരുണ്ട്, സുഖപ്രസവം നൽകണേ റബ്ബേ. മക്കൾക്ക് പനിയാണെന്ന് പറഞ്ഞവരുണ്ടല്ല നീ ശിഫ നൽകണേ അല്ലാഹ്. മരണപ്പെട്ടു പോയ ഉപ്പാക്ക് വേണ്ടി, ഉമ്മാക്ക് വേണ്ടി, ജ്യേഷ്ഠത്തിക്ക് വേണ്ടി അങ്ങനെ പലരും പറഞ്ഞവരുണ്ടല്ലാഹു. ഖബറിലേക്ക് ഇതിനൊക്കെ മിസ്ല സവാബ് നീ എത്തിക്കണേ അല്ലാഹ്. അവന് നൽകിയ ഓരോന്നിന്റെയും പ്രതിഫലം അല്ലാഹുവിന്റെ ഖബറിൽ നീ നൽകണേ അല്ലാഹ്. മജ്ലിസുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് ഇഷ്ടത്തോടെ പങ്കെടുക്കുന്നവരിലേക്ക് ചെയ്യുന്നവർ, ഷെയർ ചെയ്യുന്നവര്, പ്രോത്സാഹനങ്ങൾ നൽകിയത് അല്ലാഹു എല്ലാം നീ ഖബൂലാക്കണേ അല്ലാഹ്. അർഹമായ പ്രതിഫലം ഇരു ലോകത്തും റബ്ബേ നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവോട് എല്ലാ പ്രശ്നങ്ങളും അല്ലാഹ് തൗഫീഖ് നൽകണേ അല്ലാഹ്. പരിശുദ്ധമായ റമളാൻ
റമളാനിലെ 10ാമത്തെ നോമ്പ് നോറ്റവരായി അല്ലാഹുവേ നീ നോറ്റ നോമ്പുകളൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. എല്ലാ ന്യൂനതകളും കുറവുകളും എല്ലാം വിട്ടു പുറത്തു മാഫാക്കി സ്വർഗം പ്രതിഫലമായി ലഭിക്കുന്ന നോമ്പുകാരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളുടെ ഇബാദത്തുകളിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഒരുപാട് ന്യൂനതകളും കുറവുകളും പോരായ്മകളും വന്നു പോയിട്ടുണ്ട്. എല്ലാം നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ അല്ലാഹ്. എല്ലാം നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ അല്ലാഹ്. നിന്റെ അരികിൽ വരുമ്പോൾ വലിച്ചെറിയുന്ന അമലുകളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തല്ല റബ്ബേ. അല്ലാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനേ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസുകളിൽ അവിടുത്തെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. സലാത്ത് ചൊല്ലുന്നവർക്ക് ഒരുപാട് ഗുണങ്ങളും മഹത്വങ്ങളുണ്ടല്ലോ അല്ലാഹ്. എല്ലാം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. സിറാത്ത് പാലം വിട്ടുകിടക്കാൻ സിറാത്ത് പാലത്തിലെ വെളിച്ചം, ഖബറിലെ വെളിച്ചം, ജീവിതത്തിന്റെ വെളിച്ചമെല്ലാമാണല്ലോ റബ്ബേ. മരുന്നില്ലാത്ത രോഗങ്ങൾക്ക് മരുന്നാണല്ലോ റബ്ബേ സ്വലാത്ത്. കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പരിഹാരമാണല്ലോ റബ്ബേ സ്വലാത്ത്. അല്ലാഹുവേ സർവമാന കാര്യങ്ങൾക്കും പരിഹാരമാണല്ലോ റബ്ബേ സ്വലാത്ത്. ദിവസവും മുടങ്ങാതെ സമയത്തിനനുസരിച്ച് പങ്കെടുക്കുന്നവരുണ്ട്, അതിനു വേണ്ടി സഹകരിക്കുന്നവരുണ്ട്. അല്ലാഹുവേ ആരെയും നീ വെറുതെയാക്കല്ല റബ്ബേ. പ്രതീക്ഷയോടെ വരുന്നവനാണ് അല്ലാഹുവേ. പ്രതീക്ഷകളൊക്കെ നീ നിറവേറ്റി കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. പരിശുദ്ധമായ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ മരണസമയം നീ നന്നാക്കി തരണേ അല്ലാഹ്. ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാഹ്. മരണം ഖൈറാകുന്ന സമയം ഞങ്ങൾ ഒരുമിച്ച് കൂടി ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട്, ഒരുമിച്ച് കൂടി ഞങ്ങൾ ചൊല്ലിയതിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് മരണസമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين. إن شاء الله ഒരു 11:10 ചൊല്ലിട്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത റമളാൻ ആദ്യത്തെ 10 ഉണ്ടായിക്കണമെന്ന് നമുക്കില്ല. അടുത്ത 10 റമളാൻ ഉണ്ടായിരിക്കും, അതല്ല നമുക്ക് ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. ഇൻഷാ അല്ലാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. اللهم ارحمني يا أرحم الراحمين. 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 أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار.
أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار اللهم ارحمني يا أرحم الراحمين اللهم ارحمني يا أرحم الراحمين اللهم ارحمني يا أرحم الراحمين أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار اللهم ارحمني يا أرحم الراحمين اللهم ارحمني يا أرحم الراحمين اللهم ارحمني يا أرحم الراحمين ഇൻഷാല്ലാഹ് എല്ലാവരും പരമാവധി ദിക്റുകൾ അധികരിപ്പിക്കുക. അതോടൊപ്പം ഖുർആൻ ഒരു തവണയെങ്കിലും ഉസ്താദ്മാർ പറയുമ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഒരുപാട് ഹത്തം തീർക്കാൻ നിങ്ങളെക്കൊണ്ടാവില്ല, നിങ്ങൾക്കുണ്ടാവും എനിക്കറിയില്ല, നമ്മളെക്കൊണ്ട് ജോലി ജോലിനടിയിൽ കൂടി എന്തായാലും സാധിക്കൂല. എങ്ങനെങ്കിലും ഓതി തീർത്താൽ പോലെ ജീവിതം അനുസരിച്ച് തന്നെ ഓതണം. കൂലിക്കുള്ളതിന് ശിക്ഷക്കുള്ളത് ഒപ്പാക്കരുത്. ഇൻഷാ അല്ലാഹ് നല്ല ഖുർആത്തുകൾ ഇഷ്ടം പോലെ ഓൺലൈനിലും സോഷ്യൽ മീഡിയയിലൊക്കെ കിട്ടും. അത് വെച്ച് അതിൻ്റെ കൂടെ ഓതിയാൽ മതി. ഒരു വട്ടെങ്കിലും ഖത്തം തീർക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ, അതിനുള്ള സമയം നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ. ഉറക്കൊക്കെ പഠിച്ചോൻ ആ സമയത്ത് നീക്കി തെറ്റ് ചിലക്കുകൾ പറയാതെ ഉത്സാഹപ്പെടുത്താൽ സ്വലാത്തിന് വയസ്സിലിരുന്നാൽ ഭയങ്കര ഉറക്കൂക്കലാണ്. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറക്കൊക്കെ പഠിച്ചോൻ കുറേ ദൂരത്തെടുത്ത് കൊണ്ട് ഒഴിവാക്കട്ടെ. ഒരു തവണയെങ്കിലും ഇൻഷാ അല്ലാഹ് 30 ദിവസം ഉണ്ടല്ലോ, അതിൽ 10 ദിവസം കഴിഞ്ഞ് തുടങ്ങാത്തോട് തുടങ്ങി ഒരു ദിവസമായിട്ട് പോവുകയാണെങ്കിൽ തന്നെ 30 ദിവസം കൊണ്ട് തീരും. 2 ദിവസമായിട്ട് പോവുകയാണെങ്കിൽ 2 ദിവസം എന്തായാലും തീർക്കാൻ പറ്റും. ഒന്നായിട്ട് ഇരുന്ന് ഓതണ്ട. ആ പാടൊരു 30 മിനിറ്റ് അല്ലെങ്കിൽ ഏറിപ്പോൾ 40 മിനിറ്റ്, എനിക്കൊക്കെ 40-45 മിനിറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഇന്നിപ്പോൾ മറ്റേ സ്ലോ മോഷനുള്ള ആൾക്കാരാണെങ്കിൽ 45 മിനിറ്റ് പിടിച്ചോളൂ. 24 മണിക്കൂർ 45 മിനിറ്റ് എടുക്കല്ലേ, ഒരു 45 മിനിറ്റ് അല്ലേ. അത് റീൽസ് തോന്നുന്ന സമയം മതി, എത്ര മതി. അപ്പോൾ ഉറക്കം വരുമ്പോൾ പൂട്ടിക്കാളി, പിന്നെയും നീച്ചോളി, അല്ല പിന്നെയും ഉറക്കം പോകുമ്പോൾ പിന്നെയും തുറക്കുക. കുറച്ച് ഞാൻ വീണ്ടും ഉറക്കം വരും, അപ്പോൾ വീണ്ടും എടുക്കുക. അല്ലെങ്കിൽ ഇന്നെപ്പോലെ ഒരു സ്പ്രേ ഒക്കെ എടുത്താൽ മതി. സ്പ്രേ അടിക്കാനില്ല, അതിൽ വെള്ളം നിറച്ചിട്ട് മുഖത്ത് സ്പ്രേ ചെയ്യുക. അതിൻ്റെ വേറെ മാർഗ്ഗമൊന്നുമില്ല. അങ്ങനെ കുറേ ഉടായ്പ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഉറക്കിനുള്ള ഉടായ്പണിയാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്ത് കട്ടിട്ടാലും വേണ്ടില്ല, ഒരു ഖത്തം എന്തായാലും നിങ്ങൾ തീർക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കൊക്കെയുള്ള തൗഫീഖ് നൽകട്ടെ. ഒന്നിലധികം തീർക്കാൻ പറ്റുന്നവർ അങ്ങനെ തീർത്തോളൂ. ഒരുപാട് സഹോദരിമാരുണ്ട്, സഹോദരിമാർ ഖത്തം 3-4 തീർക്കുന്നവരുണ്ട്. അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. അനുകൂലമായി സാക്ഷി ഖുർആൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമളാനിൽ അത് നമ്മൾ അല്ലാഹു സുബ്ഹാനഹു സാക്ഷി പറയുന്ന ഈ ഭാഗത്ത് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അനുകൂലമായി സാക്ഷി പറയുന്ന റമളാനിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നോമ്പുകളും പ്രവർത്തനങ്ങളും ഒക്കെ നമുക്ക് അനുകൂലമായിട്ട് സാക്ഷി പറയുന്ന ആ രീതി നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമുക്ക് സാക്ഷി നിൽക്കുന്ന സ്ഥലം, കേൾക്കുന്ന വസ്തുക്കൾ, നിങ്ങൾ സലാത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ ചൊല്ലുന്ന സ്ഥലത്ത് ആരൊക്കെ കേൾക്കുന്നവർക്ക്, അല്ലെങ്കിൽ എന്തൊക്കെ എന്ത് വസ്തുക്കളും കേൾക്കുന്നുണ്ടോ അതൊക്കെ നാളെ പറയും. കാരണം പരലോകത്ത് എന്തായാലും സീൽ വെക്കും. ഇവിടുന്ന് മുണ്ടാനുള്ള ഓപ്ഷൻസ് ഇല്ല. ബാക്കി നമ്മുടെ അവയവങ്ങൾ സംസാരിക്കുന്നു. നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോൾ ഇപ്പം നാളെ ഭാഷയിൽ ചെല്ലുമ്പോൾ എൻ്റെ കീബോർഡ്, കമ്പ്യൂട്ടർ, സ്പീക്കർ, മൊബൈൽ ഇതൊക്കെ പറയും സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറയും. അതൊക്കെ സാക്ഷി നിൽക്കും. റൂമാരും കുത്തിയിറക്കണ്ട, ഉള്ള സാധനമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നല്ല കാര്യങ്ങൾക്ക് നല്ല മുൻഗണന നമുക്ക് നൽകട്ടെ. ആമീൻ. അപ്പോൾ പങ്കെടുത്ത എല്ലാവർക്കും ലൈക്ക് ചെയ്തവരും ഷെയർ ചെയ്തവരും പ്രോത്സാഹം നൽകിയതൊക്കെ അല്ലാഹു സുബ്ഹാനഹു കബൂലാക്കട്ടെ. അതിൻ്റെയൊക്കെ പ്രതിഫലം നിങ്ങൾക്ക് മരണപ്പെട്ടു പോയതുകൊണ്ട് ഖബറിൽ അതിൻ്റെയൊക്കെ സന്തോഷം നൽകട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ദിവസവും രാത്രി നടക്കുന്ന ഹദ്ദാദ് റാത്തീബിൻ്റെയും ബുർദയുടെയും അസ്മാഉൽ ഹുസ്നയുടെയും മജ്ലിസ് ഇൻഷാ അല്ലാഹ് ഇന്നു രാത്രി തിരക്കടൊന്നുമില്ല, ഡ്യൂട്ടി ഒന്നുമില്ലെങ്കിൽ 9:45 മക്കത്തെ സമയമാണ്, ദുബായിലെ സമയമല്ല. മക്കത്തെ സമയം 9:45 10 മണിക്ക് ഇൻഷാ അല്ലാഹ്. മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാം മാസ് ഡ്രൈവറാണ്. ഈ അവസ്ഥകൾ സ്വീകരണം പോകേണ്ടി വരും, ലൈവിലാണെന്ന് പറയാൻ പറ്റൂല.
അപ്പോൾ അതുകൊണ്ട് ഡ്യൂട്ടി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് മക്ക സമയം രാത്രി 10 മണിക്ക് സ്ഥിരം ഉണ്ടാകുന്ന മജ്‌ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ പങ്കെടുക്കുക. വരുമ്പോൾ 2-3 ആൾക്കാരെ കൂട്ടിക്കൊണ്ട് വരിക. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.